1998 ബീഹാറിലെ മുഷാഹറിലായിരുന്നു അമർജീത് സദായുടെ ജനനം. മാതാപിതാക്കൾക്ക് അവന്റെ ജനനം വലിയൊരു ആശ്വാസമായിരുന്നു. എക്കാലവും വിജയിക്കുന്നവൻ എന്നർത്ഥം വരുന്ന അമർജീത് എന്ന പേര് അവർ അവന് നൽകി. എന്നാൽ തങ്ങളുടെ കുഞ്ഞ് 7 വർഷത്തിനുള്ളിൽ സ്വന്തം വീടിനെയും അയൽപ്പക്കങ്ങളെയും തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടുമെന്ന് ആ മാതാപിതാക്കൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അമർജീത്തിന് 5 വയസ്സുള്ളപ്പോൾ തന്നെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ പ്രകടമായിരുന്നു. ഒരു ദിവസം വസ്ത്രത്തിൽ കറകളുമായി തിരിച്ചെത്തിയ അവനോട് അമ്മ കാര്യം തിരക്കിയെങ്കിലും അവൻ മറുപടി നൽകിയില്ല. അവൻ വികൃതി കാണിച്ച് പരിക്കേറ്റതാകുമെന്ന് കരുതിയ അമ്മ ദുഷ്ടശക്തികളിൽ നിന്ന് സംരക്ഷിക്കാൻ അവനെ അമ്പലത്തിൽ കൊണ്ടുപോയി തകിട് ജപിച്ചു കെട്ടിച്ചു. പ്രായം കൂടുന്നതിനനുസരിച്ച് അവൻ ഉൾവലിഞ്ഞു. മോഷ്ടിക്കുന്നത് ഒരു ശീലമായി മാറി. അവന് 7 വയസ്സുള്ളപ്പോഴാണ് അമ്മയുടെ സഹോദരി തൻ്റെ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കാനായി സദായുടെ വീട്ടിലേൽപ്പിച്ചത്.